ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. നമുക്കിന്ന് ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും രസം എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതൊന്ന് നോക്കി നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആദ്യം പറയാം. ഞാൻ ഒരു സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക്. ഇത് രണ്ടും ഈക്വൽ ആയിട്ട് തന്നെ എടുക്കണം. പിന്നെ ഒരു വലിയ ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, പിന്നെ ഒരു തക്കാളി, ഒരു പച്ചമുളക് മീഡിയം സൈസുള്ളത് മതി. പിന്നെ താളിക്കാനായിട്ട് ഒരു വറമുളക്, കുറച്ച് കറിവേപ്പില, മല്ലിയില എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കായപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അര കപ്പോളം ഞാൻ സാമ്പാർ പരിപ്പ് വേവിച്ചതിൻ്റെ വെള്ളം ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും രസത്തിന്. ഇനി ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഈ ജീരകവും കുരുമുളകും നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അതിൻ്റെ മേളിലേക്ക് ഈ വെളുത്തുള്ളിയും പച്ചമുളകും വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇതാദ്യം നമുക്ക് ചെയ്തിട്ട് വരാം. വെളുത്തുള്ളിയും പച്ചമുളകും ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാനേ പാടുള്ളൂ കേട്ടോ. ആദ്യം ഈ ജീരകവും കുരുമുളകും ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് വരാം. ആദ്യം ഞാൻ പുളി പിഴിഞ്ഞിട്ട് ആ വെള്ളം ഒരു വലിയ ബൗളിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ നമ്മൾ രസത്തിനുള്ള കൂട്ട് തയ്യാറാക്കാൻ പോവുകയാണ്. ഇനി ഇതിലേക്ക് എന്താ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ പൊടിച്ചെടുത്ത ജീരകവും കുരുമുളകും അതിൻ്റെ മേലെ സ്മാഷ് ചെയ്ത വെളുത്തുള്ളി പച്ചമുളകും ഇത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മുടെ ആ ഒരു തക്കാളി നന്നായി കഴുകിയിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് സ്മാഷ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതാണ് ടിപ്പ് നമ്പർ 1. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള രസം ഉണ്ടാവണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, മിക്സിയിൽ അടിച്ചെടുത്താലും ഇത്രയും ടേസ്റ്റ് വരണമെന്നില്ല കേട്ടോ, ഞാനതൊക്കെ പരീക്ഷിച്ചതാണ്. നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ട് സ്മാഷ് ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് നമ്മുടെ പരിപ്പ് വേവിച്ച വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഗ്ലാസ്, ഒരു വലിയ ഗ്ലാസിൻ്റെ അളവിന് ഞാൻ 4 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ നേരത്തെ അളന്ന് വെച്ചിരുന്നതാണ്, ഇതിപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. ബാക്കി ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, അതുകൂടെ ഞാനിപ്പോൾ പറയാം. ഇതിലേക്ക് ചേർക്കേണ്ടത് ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി. പിന്നെ ഒരു 1/2 ടീസ്പൂണോളം മുളക് പൊടി. ഇതൊക്കെ നമ്മുടെ എരിവിനും നമ്മുടെ ടേസ്റ്റിനും അനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കായപ്പൊടി, അതൊരു 1/2 സ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില കയ്യിലെടുത്ത് ജസ്റ്റ് ഒന്ന് ഞെരടിയിട്ട് അതിലെ ഇട്ട് കൊടുക്കാം. ഇനി ചെയ്യേണ്ടത് ഒരു സ്പൂൺ കൊണ്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇപ്പം തന്നെ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ നന്നായി ഇളക്കുവാണ്. നമ്മുടെ ഉപ്പും പുളിയും എല്ലാം പാകത്തിനാണോ എന്ന് പറഞ്ഞൊന്ന് നോക്കുക. ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ, ഇതിൽ ചെറിയൊരു കഷ്ണം ഞാൻ ചുക്ക് കൂടെ ചേർത്തിട്ടുണ്ടേ. അത് ആ ജീരകവും വെളുത്തുള്ളി ജീരകവും കുരുമുളകും കൂടെ പൊടിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നന്നായിട്ട് പൊടിച്ചെടുത്തു. അത് ഓപ്ഷണലാണ്, നമ്മുടെ ഇമ്മ്യൂണിറ്റി ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനത് ചെയ്തു എന്നേ ഉള്ളൂ. പക്ഷെ നമ്മുടെ രസത്തിൻ്റെ ടേസ്റ്റിനെ ഒരിക്കലും അത് എഫക്റ്റ് ചെയ്യാൻ പോകുന്നില്ല. നമുക്ക് നല്ല ഇമ്മ്യൂണിറ്റി കിട്ടുകയും ചെയ്യും. ചുക്ക്, ജീരകം, ഇതൊക്കെ ചുക്ക്, തിപ്പലി, മിളക് അത് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ. അതിൽ തിപ്പലി മാത്രമേ ഇപ്പം ഇതിലില്ലാത്തുള്ളൂ. ചുക്ക് ചേർത്തു, കുരുമുളകും ചേർത്തിട്ടുണ്ട്. ഇനി അവസാനം ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കാണ്ട് അത് ഞാൻ പറയാം. നമ്മുടെ രസക്കൂട്ട് റെഡിയായി കഴിഞ്ഞു. ഇത് നമ്മൾ താളിക്കാൻ പോവാണ്. ഒരു 1/2 ടേബിൾ സ്പൂണോളം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. കൂടുതൽ എണ്ണ ഇതിലേക്ക് ഒഴിക്കരുത് കേട്ടോ, പിന്നെ രസത്തിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഇത് രണ്ടാമത്തെ ടിപ്പാണ്. ഒരു ടേബിൾ സ്പൂൺ അത്രയും മതി. അതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തു. ഒരു വറമുളക് പൊട്ടിച്ചിട്ടു. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു.
ഇതിലേക്ക് നമ്മുടെ രസത്തിൻ്റെ തയ്യാറാക്കി വെച്ച കൂട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് കലക്കി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനിയാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ എന്തിനോ തിളയ്ക്കുന്ന രസം പോലെ അല്ലെങ്കിൽ തിളച്ച രസം എന്നൊക്കെ നമ്മൾ പറയണ കേട്ടിട്ടുണ്ട്. പക്ഷേ തിളച്ചു കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. ഇതാണ് ടിപ്പ് നമ്പർ 2. രസം നമ്മൾ താളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും വെട്ടി തിളയ്ക്കരുത്. അതാണ് ഇതിൻ്റെ രണ്ടാമത്തെ സീക്രട്ട്. ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണ് അത് തിളയ്ക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാനിത് സിമ്മിലാണ് ഇട്ടേക്കുന്നത്. നമ്മളത് സിമ്മിലിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ രസത്തിൻ്റെ അടുത്തു നിന്ന് മാറരുത്. ചിലപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും നോക്കാനായിട്ട് പോകുന്ന സമയത്തായിരിക്കും ഇത് നല്ലോണം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ജസ്റ്റ് സിമ്മിലാണ് ഞാൻ വെച്ചേക്കുന്നത്. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ ബാക്കി കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഉണ്ടായിരുന്ന കൂടി ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും കുറേശ്ശെ തിള വരാനായിട്ട് തുടങ്ങുന്നുണ്ട്. ഈ നടുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ പത വരുന്നത് പോലെ ഉണ്ടാവും. ചെറുതായിട്ട് ഇങ്ങനെ പത വന്ന് നടുവിൽ ഇങ്ങനെ കൂടി നിൽക്കും. ആദ്യം ഇങ്ങനെ അരികത്തൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് തിള വരും. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും നടുവിൽ തിള വരാതെ നോക്കണം. അത് തിളച്ച് തുടങ്ങാറായി ആ മൊമെന്റിൽ നമ്മളത് ഓഫ് ചെയ്യാണ് വേണ്ടത്. നടുവിലായിട്ട് ഇങ്ങനെ പത ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ടാവും. ചെറിയതായിട്ട് നമുക്ക് ശരിക്കും ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ആ നടുക്ക് ആ മുളക് കിടക്കുന്നതിൻ്റെ അടുത്തായിട്ട് ചെറുതായിട്ട് തിള വരാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഈ ഉള്ളിലുള്ള ആ തീയിൽ തന്നെ പുളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് വെന്ത് വരാനേ പാടുള്ളൂ. നല്ലോണം തിളച്ചു കഴിഞ്ഞു വെച്ചാൽ ആ പുളിയുടെ ടേസ്റ്റൊക്കെ അങ്ങ് മാറിപ്പോവും. ഈ സൈഡൊക്കെ ഒന്ന് തിളയ്ക്കുന്നുണ്ട്. ഇപ്പോൾ തിളയ്ക്കാൻ തുടങ്ങുന്നുണ്ട്. നടുവിലായിട്ട് തിള വരാനായിട്ട് തുടങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ ആദ്യത്തെ തിള വന്നു എന്ന് കാണുമ്പോൾ ആ നിമിഷം നമ്മളത് ഓഫ് ചെയ്യാം. ഇതിപ്പോൾ തിളയ്ക്കാൻ അടിയിൽ തുടങ്ങിയിട്ട്, സോ ഞാനത് ഓഫ് ചെയ്യുകയാണ്. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. മാറ്റിയിട്ട് നന്നായിട്ടത് അടച്ചു വയ്ക്കുക. ഇതാണ് മൂന്നാമത്തെ ടിപ്പ്. ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇത് അടച്ചു വെക്കാം. ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞത് മറ്റൊന്നുമല്ല നമ്മുടെ നാരങ്ങ. അതിൽ വിറ്റാമിൻ സി ഇഷ്ടം പോലെ ഉണ്ട്, ഇമ്മ്യൂണിറ്റിക്ക് ഗുണപരമാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അര കഷ്ണം നാരങ്ങ പിഴിഞ്ഞത് കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അത് ചൂടക്കറി നമ്മൾ സെർവ് ചെയ്യണം നേരത്തെ ഇനി ഇത് തുറക്കാൻ പാടുള്ളൂ. ആ സമയത്ത് ഈ നാരങ്ങ നീര് ചേർത്ത് ഇളക്കി നമ്മൾ സെർവ് ചെയ്താൽ മതി. സെർവ് ചെയ്യുന്നതിന് മുമ്പ് ഒന്നുകൂടെ നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊന്നുകൂടെ നോക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള രസം ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.